എല്ലാവർക്കും ഡ്യൂഡ് ഗെയിമർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ആഗസ്റ്റ് എലൈറ്റ് പാസിൻ്റെ റിവ്യൂ ആണ്. ഇതിൽ പറയുന്നത് കിച്ചൺ ഷെഫിനെ അനുബന്ധിച്ചാണ്. ആദ്യത്തെ ഈ അടുത്ത എലൈറ്റ് പാസിൽ വരുന്ന ബാഡ്ജ് പോലത്തെ ഒരു സാധനമാണത്. പിന്നെ നമ്മളുടെ മെയിൽ ബണ്ടിലും കാണാൻ നല്ല മൊഞ്ചുള്ള ബണ്ടിലാണ്, നല്ല രസമുള്ള ബണ്ടിലാണ്. നിങ്ങളിതൊന്ന് ഗെയിം പ്ലേ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളിപ്പോൾ കാണുന്നത് ഫീമെയിൽ ബണ്ടിലാണ്. ഫീമെയിൽ ബണ്ടിൽ നല്ല അടിപൊളി ബണ്ടിലാണ്. ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഗുമ്മുള്ള വണ്ടിയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഈ മാസ്ക് നമുക്ക് പ്രീ ഓർഡർ റിവാർഡ് കിട്ടുന്നതാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഇതാണ് നമ്മുടെ പുതിയതായി വരുന്ന എലൈറ്റ് പാസിൽ കൂടെ കൊടുക്കുന്ന ബാക്കല്ല കേട്ടോ, ലൂട്ട് ബോക്സ്. നല്ല ഒരു കപ്പലിലുള്ള പോലത്തെ ലൂട്ട് ബോക്സ് ആണ്. ഇതാണ് നമുക്ക് പുതുതായി വരുന്ന ബോർഡ്, സ്കേറ്റിംഗ് ബോർഡ്. നല്ല എഫക്റ്റുള്ള സ്കേറ്റിംഗ് ബോർഡാണ്, നല്ല ഗുമ്മുള്ള സ്കേറ്റിംഗ് ബോർഡാണ്. ഇതാണ് നമുക്ക് പുതുതായി വരുന്ന ബാക്ക് പാക്ക്. ഇത് ലെവൽ 2 ബാഗ്, ഇത് ലെവൽ 3 ബാഗ്. ഇത് മീൻകറി പോലെയുണ്ട്. ഇതാണ് ഫസ്റ്റ് ലെവൽ, ഇത് ലെവൽ 2, ഇത് ലെവൽ 3. നല്ല ഭംഗിയുള്ള ബാക്ക് പാക്കാണ്. ഇതാണ് നമുക്ക് സാധാ എലൈറ്റ് പാസിൽ കിട്ടുന്ന ബാക്ക് പാക്ക്. കുറച്ച് കുഴപ്പമൊന്നുമില്ല, എന്നാലും എല്ലാ പ്ലേയേഴ്സിനും ഇത് കിട്ടും. ഇത് തീരെ എഫക്റ്റ് ഒന്നുമില്ല, എന്നാലും നല്ല M1887 ഗണ്ണിൻ്റെ സ്കിന്നാണിത്. എഫക്റ്റ് ഒന്നുമില്ല, ലെജൻഡറി ഒന്നുമല്ല, എന്നാലും നല്ല കുഴപ്പമില്ല. ഇതാണ് നമുക്ക് പുതുതായി വരാൻ പോകുന്ന കറ്റാനയുടെ സ്കിൻ. നല്ല സ്കിന്നാണ്, ലെജൻഡറി ആയിട്ട് ആണോ എന്ന് നമുക്കറിയില്ല. നല്ല ഗുമ്മുള്ള വണ്ടിയിലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഗ്രനേഡിന്റെ സ്കിൻ. നല്ല മീനിന്റെ രൂപത്തിലുള്ള ഗ്രനേഡിന്റെ സ്കിന്നാണ്. നമ്മൾ പൊട്ടിക്കുമ്പോൾ ഒരു മീനിന്റെ ഒരു ഇത് വരും, ലഘുമുള്ള ഗ്രനേഡ് സ്കിൻ. ഇതും എലൈറ്റ് പാസ് വഴി തന്നെ കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് അടുത്തതായി വരാൻ പോകുന്ന കാറിൻ്റെ സ്കിൻ. ഇത് ലെജൻഡറി ആയിട്ടുള്ള നല്ലതൊന്നല്ല, എന്നാലും കുഴപ്പമില്ല. എലൈറ്റ് പാസിലൂടെയാണ് ഇത് കൊടുക്കുന്നത്. നല്ല എഫക്റ്റുകളൊന്നുമില്ല കാര്യമായിട്ട്, എന്നാലും കുഴപ്പമില്ല. കാറിൻ്റെ സ്കിന്നില്ലാത്ത കൂട്ടുകാർക്ക് നല്ലതാവും. ഇതാ ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാ ഗ്രൂപ്പിലേക്കും നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഗിവ്അവേസ് ഒക്കെ വരുന്നതാണ്. പിന്നെ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും ലൈവ് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻ വരുന്നെങ്കിൽ ബെല്ലൈക്കൺ ഞെക്കുക. ഓക്കെ ഗൈസ്, ബൈ ബൈ. യൂട്യൂബ് വീഡിയോസ് കണ്ടു മടുത്തു, ഇനി എന്തു ചെയ്യും?